നമസ്കാരം. റിട്ടയർമെൻ്റ് ജീവിതവും കടന്ന വൃദ്ധരായ ദമ്പതികൾക്ക് ആണും പെണ്ണുമായി മക്കൾ നാലു പേരുണ്ടായിരുന്നെങ്കിലും ആരും തന്നെ കൂടെ താമസിക്കാനോ ശുശ്രൂഷിക്കാനോ ഉണ്ടായിരുന്നില്ല. സാമാന്യം ഭേദപ്പെട്ട നിലയിലായിരുന്നു മക്കളെങ്കിലും കുടുംബസ്വത്ത് വിറ്റ് വീതം കിട്ടണമെന്ന പരാതിയുമായി അവർ കൂടെ കൂടെ എത്തുമായിരുന്നു. എല്ലാവർക്കും കണ്ണീരും ആവലാതിയുമാണ്. ഒരാൾക്ക് മകളുടെ വിവാഹം നടത്താൻ പണം വേണം, മറ്റൊരാൾക്ക് മകനെ വിദേശത്തയച്ച് പഠിപ്പിക്കാൻ പണം വേണം, വേറൊരാൾക്ക് ഭാര്യയുടെ ഓപ്പറേഷൻ നടത്താനാണ് പണം വേണ്ടതെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടത് പുതിയൊരു വീട് വയ്ക്കാനുള്ള പണമാണ്. എന്തായാലും കൊള്ളാം. ശിഷ്ടകാലം തങ്ങൾ ജനിച്ചു വളർന്ന മണ്ണിൽ തന്നെ കഴിച്ചു കൂട്ടണമെന്ന് ആഗ്രഹിച്ച ആ ദമ്പതികൾ തങ്ങളുടെ ആഗ്രഹം മനസ്സിലൊതുക്കി, തങ്ങളുടെ സങ്കടം മനസ്സിലൊതുക്കി, കണ്ണീരിനെ അകത്തേക്കൊഴുക്കി, മക്കളുടെ കണ്ണുനീര് കണ്ടു, അവരുടെ മനസ്സലിഞ്ഞു. അങ്ങനെ കുടുംബവീതമൊക്കെ വിറ്റ് എല്ലാവർക്കും മക്കൾക്ക് എല്ലാവർക്കും കൈനീറെ പണം കൊടുത്തു. ഈ വൃദ്ധ ദമ്പതികൾ ഒരു റിട്ടയർമെൻറ്റ് ഹോമിലേക്ക് താമസം മാറ്റുകയാണ്. വീതമൊക്കെ കിട്ടിക്കഴിഞ്ഞതോടെ മക്കളുടെ സന്ദർശനം വളരെ പരിമിതമായി, വല്ലപ്പോഴും ഒന്ന് വന്നെങ്കിലായി. ഇതിനിടയിൽ ഈ ദമ്പതികളിൽ പിതാവ് അത്യാസന്ന നിലയിലായി. പിതാവിനെ കാണാൻ എത്തണമെന്ന് മക്കളെ അറിയിച്ചപ്പോൾ വിദേശത്തുള്ള മകൻ പറഞ്ഞത്, എന്തെങ്കിലും വിശേഷമുണ്ടെങ്കിൽ അറിയിക്കൂ, അല്ലാതെ വെറുതെ വന്ന് കളയാനുള്ള സമയമോ സാഹചര്യമോ ഇല്ല എന്നായിരുന്നു. പിതാവിൻ്റെ കിടക്കയ്ക്കരികെ ആ മാതാവ് മക്കളുടെ വരവും കാത്ത് കണ്ണുനീരോടെ ഇരിക്കുന്ന ഹൃദയം നുറങ്ങുന്ന കാഴ്ച പങ്കുവച്ചത് ആ റിട്ടയർമെൻറ്റ് ഹോമിൻ്റെ നടത്തിപ്പുകാരായ കന്യാസ്ത്രീകളായിരുന്നു. പ്രിയമുള്ളവരെ, കരഞ്ഞുകൊണ്ട് കണ്ണീര് കാണിച്ചുകൊണ്ട് കാര്യം നേടുക എന്നത് കണ്ണീരിൻ്റെ വില അറിയാത്തവർ ചെയ്യുന്ന ഒരു കാര്യമാണ്. പലരും നമ്മെ കണ്ണുനീര് കൊണ്ട് കബളിപ്പിക്കാറുണ്ട്. സഹതാപം പിടിച്ചു പറ്റാനും കാര്യം സാധിക്കാനും പലരും കണ്ണീര് ഉപയോഗിക്കാറുണ്ട്. അകത്ത് ചിരിച്ചുകൊണ്ട് പുറമേ കണ്ണുനീർ കാണിച്ചാണ് ചിലപ്പോഴെങ്കിലും ചിലർ കാര്യങ്ങൾ നേടിയെടുക്കുക. എന്നാൽ അകത്ത് 100 സങ്കടങ്ങൾ ഒതുക്കിയിട്ടും പുറമേ കണ്ണീര് കാണിക്കാതെ മറ്റുള്ളവരുടെ കണ്ണീരൊപ്പാൻ നടക്കുന്നവരെയും നാം കണ്ടുമുട്ടാറുണ്ട്. ജനിക്കുമ്പോൾ മുതൽ തന്നെ ഈ കണ്ണുനീർ നമ്മോടൊപ്പമുണ്ട്. കണ്ണീര് ശക്തമായ ഒരു ഭാഷ തന്നെയാണ്. കരയുന്നവരെയും കരച്ചിൽ അഭിനയിക്കുന്നവരെയും കാണുന്നതൊക്കെ നമുക്ക് വിഷമകരമായ കാര്യമാണെങ്കിലും മറ്റുള്ളവരുടെ കണ്ണീരൊപ്പാനാവട്ടെ നമ്മുടെ ശ്രമം. കുറഞ്ഞ പക്ഷം കണ്ണീരൊപ്പാൻ സാധിച്ചില്ലെങ്കിൽ മറ്റുള്ളവരുടെ കണ്ണീരിന് കാരണമാകാതിരിക്കാനെങ്കിലും നാം ശ്രമിക്കണം. തീർച്ചയായും. You're watching Media Village Television. If you enjoyed this video, don't forget to like, share and subscribe.